ഒരു വലിയ കൂട്ടായ്മയുടെ സിനിമയാണ്. ഒരുപാട് കൂട്ടുകാർ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ട് നമ്മൾ ചെയ്തതാണ്. ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും തന്നെ നമ്മളോട് ഈ സിനിമയുടെ കഥയും അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ട് വന്ന് ചെയ്തവരാണ്. ആരും ഈ സിനിമ ഒരു വലിയ ബെനഫിറ്റ് നോക്കി ചെയ്തവരല്ല. ആ സിനിമ എന്തോ, ഞാൻ കഥ ദീപകിൻ്റെ അടുത്താണെങ്കിലും മേഡത്തിൻ്റെ അടുത്താണെങ്കിലും ജയരാജൻ്റെ അടുത്താണെങ്കിലും ഗുരുചേട്ടനാണെങ്കിലും നന്ദനാണെങ്കിലും എല്ലായിടത്തും കഥ ഡിസ്കസ് ചെയ്തു. ആ കഥ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെയാണ് ആ സിനിമയിലേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കൂട്ടായ്മയുടെ എഫർട്ട് ആ സിനിമയിൽ കൃത്യമായി കാണാനുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു അവാർഡ് സിനിമയൊന്നുമല്ല. ഇത് കൃത്യമായിട്ടൊരു ഫാമിലിക്ക് എൻ്റർടൈൻഡ് ആവുന്ന, കൃത്യമായ ഫാമിലിക്ക് എല്ലാവർക്കും തന്നെ കമ്മ്യൂണിക്കേറ്റഡ് ആവുന്നൊരു ഒരു സിനിമയാണ് പ്രണയം തുടരുന്നു എന്ന ചിത്രം. അതുപോലെ തന്നെ ഞങ്ങൾ ആക്ച്വലി ഇതിന് വേണ്ടിയിട്ട് ഈ സിനിമയുടെ കഥ പൂർത്തിയാവുന്ന സമയത്ത് ഒരു ഏകദേശം സിനിമയിൽ നമുക്ക് പ്രസിദ്ധമായിട്ടുള്ള പല ആളുകളെടുത്തും ചില ആൾക്കാരുടെ കഥ പിച്ച് ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ കുറഞ്ഞ് പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ ബഡ്ജറ്റിലാണ് ഞങ്ങളിത് തുടങ്ങിയത് ആക്ച്വലി. പക്ഷെ പിന്നീട് അതൊക്കെ വലുതായി വന്നു. പക്ഷെ അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അങ്ങനെ സാധ്യത ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ഇതൊരു ജെന്യുവിൻ കാസ്റ്റിങ്ങിലേക്ക് ഈ സിനിമ വരണം. കാരണം ആളുകൾക്ക് ഈ സിനിമ കാണുമ്പോൾ അത് ഇഷ്ടമാവുന്നത് അതിൻ്റെ കഥ പശ്ചാത്തലം അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു ജെന്യുവിനായിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ആക്ടർ അങ്ങനെ ഒരാളിലേക്ക് ചിന്തിച്ചു. അവിടുന്നാണ് ഞങ്ങൾ ജയരാജൻ ചേട്ടനിലേക്ക് എത്തുന്നത്. പിന്നീട് നമുക്കൊരു ഇതിനകത്തൊരു നായികയെ വേണം. അപ്പം ഈ ഒരു പ്രായത്തിലുള്ള അങ്ങനത്തെ ഒരു മാനറിസം ക്യാരക്ടറിസ്റ്റിക് ഉള്ള ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ളൊരു ജോലിയായിരുന്നു. അങ്ങനെ ജയരാജൻ ചേട്ടൻ വരികയും പിന്നീട് ലീലാ മാമിൻ്റെ അടുത്ത് കഥ പിച്ച് ചെയ്യുന്നു. അതായത് കഥ ഞാൻ രാവിലെ അയച്ചു കൊടുക്കുന്നു. മാഡം രാവിലെ ഞാൻ സ്ക്രിപ്റ്റ് കൊടുത്തു, വൈകിട്ടായപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഐ എം ഇൻട്രസ്റ്റഡ് ആൻഡ് ഹാപ്പി ടു ഡു ദിസ് ഫിലിം വിത്ത് യു. അങ്ങനെ ഇവിടെ എന്താണ് എന്ന് പോലും അറിയാതെയാണ് മാം ഇങ്ങോട്ട് വരുന്നത്. ഞാനതിന് മുന്നേ മാമിനെ കണ്ടിട്ടുള്ള മണിസാറിൻ്റെ ഫിലിമിലും അങ്ങനെയൊക്കെ വലിയ വലിയ ചിത്രങ്ങളാണ് ഞാൻ മാഡത്തിന് എടുത്തത്. ഞങ്ങൾക്ക് തന്നെ സംശയമായിരുന്നു ലീല മാം ഈ സിനിമയിലേക്ക് വരുമോ, ഞങ്ങൾക്ക് മാഡത്തിനെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ. കാരണം അങ്ങനെ അട്രാക്റ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു സന്നാഹമൊന്നും, ഒരു ബാക്കപ്പോ ഒരു പശ്ചാത്തലമൊന്നും ഞങ്ങളുടെ ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കഥയാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ ഒരുമിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം നാളെ സിനിമ ഞങ്ങൾ റിലീസിന് പോവുകയാണ്. വളരെ കുറച്ച് സ്റ്റേഷൻസേ എടുത്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട് ഈ സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായം. കാരണം ഓൾറെഡി നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം ഓൾ ഓവർ ദ വേൾഡ് ഒരുപാട് ഫെസ്റ്റിവലുകളിൽ സിനിമ നമ്മൾ കൊണ്ടുപോയി ചർച്ച ചെയ്തു. അവിടെ നിന്നൊക്കെ ഭയങ്കര ഹാപ്പിനെസ്. ഇപ്പോൾ ഈ റീസെൻ്റ് ഞങ്ങൾ ഇരിങ്ങാലക്കുടയിലൊക്കെ ഫെസ്റ്റിവലിൽ പോകുന്നു. അവിടെ ഞാൻ ചെല്ലുന്ന സിനിമ കഴിയുന്ന സമയത്താണ്. അവിടുന്ന് ഞങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ച് സംസാരിക്കുന്നു. അവർക്ക് എന്നെ ഒരുപാട് നാളായിട്ട് പരിചയമുള്ള പോലെ അവർ സംസാരിക്കുന്നു. എനിക്ക് വിശ്വാസമുണ്ട് അത് എന്നോടുള്ള പരിചയമല്ല, ആ സിനിമ അവരെ അത്രയും ഇൻഫ്ലുവൻസ് ചെയ്തു, അല്ലെങ്കിൽ ആ സിനിമ അവരെ അത്രയും ഇഷ്ടപ്പെടുത്തി, ആ സിനിമയോടുള്ള ഇഷ്ടമാണ് അവരെന്നോട് കാണിക്കുന്നതെന്ന് എനിക്ക് അപ്പം തന്നെ തോന്നുന്നുണ്ട്. ലൈക്ക് ഇത് എൻ്റെ സക്സസ് അല്ല, അത് ആ സിനിമയുടെ സക്സസ്സാണ്. കണ്ടിട്ട് ഹാപ്പിയായി, ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എല്ലാവരും തന്നെ പ്രണയം തുടരുന്നു എന്ന സിനിമയോട് കാണിക്കുന്ന സ്നേഹമാണ് എന്നോട് കാണിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ സിനിമ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഗോവിന്ദേട്ടനാണ്. ഗോവിന്ദേട്ടനാണെങ്കിലും കുറച്ച് ഞാൻ ഒരുപാട് വർഷം സിനിമ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ തേരാപ്പാര തെക്ക് കൊടുത്ത് നടന്നു. പക്ഷെ അന്നൊന്നും ഒരു സിനിമ സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു കഥയുണ്ടായി, ആ കഥയ്ക്ക് പിന്നാലെ നടക്കാൻ തുടങ്ങി. ഓക്കെ, നമുക്കൊരു പ്രൊഡ്യൂസർ ആവുന്നില്ല, ഒരു ആക്ടർ പിച്ച് ചെയ്യാൻ പറ്റില്ല, ഒന്നും നടപടിയാവാതെ വന്നപ്പോഴാണ് ഓക്കെ സ്വന്തമായിട്ട് എന്നാൽ പിന്നെ ഈ സിനിമ ചെയ്തേക്കാം. ഇതിന് മുന്നേ ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാതാവും എഴുത്തുകാരനും ആയിരുന്നു ഞാൻ. അത് കോരുമിട്ടായി എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമയ്ക്ക് 2017 മികച്ച കുട്ടികളുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഞങ്ങളിപ്പോൾ ഒരു ഏജ്, അത് കുട്ടികളുടെ സിനിമയായിരുന്നു, നെക്സ്റ്റ് സിനിമ ഏജ് കാറ്റഗറിയിലായിട്ടുള്ളൊരു സിനിമ. അപ്പം ഒരു പ്രണയ സിനിമ എടുക്കണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് സിനിമയിൽ മീൻസ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ പ്രണയം നമുക്കൊരു വയസ്സ്, ഒരു വാർദ്ധക്യത്തിൽ പറഞ്ഞാൽ ഒരു പക്ഷേ അത് അതിനൊരു കുറച്ചും കൂടെ പുതുമയുണ്ടാവും, ആളുകൾക്ക് പുതിയൊരു അനുഭവം കൊടുക്കാൻ പറ്റും. ഈ സിനിമ കണ്ട് കഴിയുമ്പോൾ കൺഫേമായിട്ടും എനിക്കുറപ്പുണ്ട് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനപ്പുറം ഒരു പ്രേക്ഷകൻ പറയാൻ പോകുന്നത് പ്രണയം തുടരുന്നു എന്ന സിനിമ എനിക്കൊരു അനുഭവമായിരുന്നു എന്ന് തന്നെയാണ്. ഇതിൻ്റെ അഭിനയിച്ച കുറച്ച് കാര്യങ്ങളും അതിനകത്തേക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ ജയരാജേട്ടനെ ഒന്ന് മൈക്ക് കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ എത്തിപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കുപ്പുകൈ. എന്താ സംസാരിക്കുമ്പോൾ
ഒരു കാര്യം കിട്ടിയിട്ടില്ല. സിനിമയിലേക്ക് എങ്ങനെ വന്നു? ഈ സിനിമ അഭിനയിച്ചതിന്റെ ആദ്യ നായക വേഷമല്ലേ, ആദ്യത്തെ 70 വയസ്സിലെ അല്ലെങ്കിൽ 40 വർഷം സിനിമയിലുണ്ടായിട്ടുള്ള ആദ്യ നായക വേഷമല്ലേ, അപ്പൊ അതേ പറ്റിയിട്ട് അതിന്റെ ഒരു അനുഭവം നാളെടുത്ത്. അഭിജിത്ത് പറഞ്ഞത് ശരിയാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സിനിമയിലെ നായക വേഷമാണ്. അത്രയും കാലം ഞാൻ സിനിമയിൽ വളരെ കാലം ഉണ്ടായിരുന്നെങ്കിലും വളരെ വളരെ ചെറിയ ചെറിയ വേഷങ്ങളും കുറച്ചുള്ള ഡയലോഗുകളുമായിട്ട് മലയാള സിനിമയിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. എൻ്റെ പ്രധാന അഭിനയ വേദി നാടകവേദിയാണ്. ആദ്യമായിട്ടാണ് നായിക വേഷം ചെയ്യുന്നത്. അത് എത്തിപ്പെടുന്നത് ഹെലൻ എന്ന് പറയുന്ന ഒരു പടത്തിൻ്റെ ഒരു പടത്തിൽ നിന്നാണ്. എന്നെ അഭിജിത്ത് കണ്ടെത്തുകയും എന്നോട് കാര്യങ്ങൾ പറയുകയും, വളരെ ചെറിയൊരു സബ്ജക്റ്റാണ്, അല്ല വളരെ ചെറിയൊരു സാമ്പത്തിക കൊണ്ട് നടത്തുന്ന ഒരു സിനിമയാണ്, പിന്നെ സഹകരിക്കണം, സ്ക്രിപ്റ്റുകൾ കൂടെ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മുടെ ക്യാമറമാൻ സന്തോഷ് ഭായി നമ്മളെ കോഴിക്കോട് വരികയും അതിൽ കൂടുതൽ കാര്യങ്ങൾ വിശദമായി പറയുകയും അങ്ങനെയാണ് ഒരു ദിവസം എത്തുന്നു എന്ന് പറയുന്നു. ഞാൻ ലൊക്കേഷനിലെത്തുന്നു. പരിമിതമായ, വളരെ വളരെ പരിമിതമായ രീതിയിൽ തന്നെ ഏതാണെന്നാണെങ്കിൽ കോവിഡിൻ്റെയൊക്കെ ഏതാണ്ടൊരു കാലഘട്ടം. അങ്ങനെ ഞങ്ങളെല്ലാം എല്ലാവരും കൂടി ഒന്നോ രണ്ടോ വീടുകളിലൊക്കെയാണ് താമസിച്ചത്, പിടിച്ചത്. അങ്ങനെയാണ് ആ ഷൂട്ടിങ്ങൊക്കെ മുന്നോട്ട് പോയത്. ഞാനിങ്ങനെ ചുമ്മാ പറയുന്ന നേരം കൊണ്ട് നമുക്ക് എന്തെങ്കിലും കൂടി ഒരു സംഭാഷണം ആക്കാന്ന് തോന്നുന്നു. ജയരാജനോട് ഒരു കാര്യം, ഒരു കാര്യം ജയരേട്ടൻ, ജയരേട്ടൻ്റെ ഒരു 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 കാര്യം കൂടെ ഉണ്ട്. ജയരേട്ടന് ഒരുപാട് കാലം മുമ്പ് ഒരിക്കൽ ഒരു കാര്യം എടുത്ത് പറഞ്ഞിരുന്നു, ഇത്രയും നാളും ജയരേട്ടനെ ചായ പീടിക എന്നാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം നാളെ ജയരേട്ടൻ്റെ ചായ പീടിക എന്നുള്ള പേര് മാറുവാണ്. സന്തോഷമുണ്ടോ അതിനകത്ത്? പിന്നെ ചായപ്പീഡിയാണ് ജയരാജന് വിളിച്ചുകൊണ്ടിരുന്ന കഥ ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതുകൂടി ഒന്ന് പറയാം. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ചായക്കടക്കാരൻ്റെ വേഷം ചെയ്ത ആള് ആണ് നമ്മുടെ ജയരാജൻ. അപ്പൊ അന്ന് തൊട്ട് ജയരാജൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ജയരാജൻ്റെ ചായപ്പീഡിയ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സിനിമകളിൽ ചായപ്പീടിയുടെ ഒന്നാമത് ചായപ്പീടിയുടെ അകത്ത് ഇരിക്കുന്ന ആള്, അല്ലെങ്കിൽ ചായ പാരുന്ന ആള്, എങ്ങനെയാണ് ചായക്കടയായിട്ട് ബന്ധപ്പെട്ടതാണ്? ഇപ്പം രണ്ട് മൂന്ന് സിനിമ ചെയ്യാൻ പോകുന്നതും ഇതേപോലെ തന്നെ ചായക്കടയും ഇതിനോട് ഒക്കെ ബന്ധപ്പെട്ടതാണ്. പക്ഷെ കുറച്ചും കൂടി നല്ല വേഷങ്ങളാണെന്നുള്ളത്. പിന്നെ അങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായത്. നമുക്ക് സൗഹൃദമായിട്ട് സംസാരിക്കുക, അതാണ് കൂടുതൽ ഉണ്ടാവുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നല്ല പോലെ സംസാരിക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അതിനകത്ത്. അവർക്ക് first of all, the script that attracted me the most. It's a beautiful story, it's a sincere loving story. Secondly, on the sets, the sincerity which every single actor brought to the set, that is very special. Everybody was there not for the, I don't think, for the commercial success of their careers or the commercial success of the film. They came because the story was good and because everybody wanted to do that character sincerely. So in a way, and then of course the music and the photography by Santosh Sharma, just unbelievable. So all these factors make you want to be part of that unit and want you to do that film. Also the story is special because at our age, getting the role of a Nayaka Nayaka is not normal, but it was enjoyable, it was daring, it is a good social comment on elderly people being put into old age homes and the freedom you want from that home also. Even in that home, though there were many friends, my character wanted the freedom to make her own choices. I like that. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്ച്വലി ഞാൻ സ്ക്രിപ്റ്റ് സംസാരിച്ചത്, ബാക്കി എല്ലാം സംസാരം ഓവർ ദ ഫോണാണ് മാമിൻ്റെ അടുത്ത്. അപ്പോൾ ഷൂട്ട് തുടങ്ങി ഒരു 3-4-5 അങ്ങനെ മാം നമ്മുടെ ക്യാരക്ടറിലേക്ക് ആയി വരുന്നത്. ഞാൻ രാവിലെ 6:30 വൈകിട്ട് 9 വരെ ഞാൻ ആക്ച്വലി ലീല മാമിനെയാണ് ഞാൻ ഫുൾ ടൈം മോണിറ്ററിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. എനിക്ക് 10-25 ദിവസമായിട്ട് വേറെ ഒരാളുമായിട്ടും ഞാൻ അങ്ങനെ കാണില്ല. ഇങ്ങനെ ഇത് തന്നെ സിനിമ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു 10-15 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പയ്യപ്പയ്യ ഞാൻ മേഡത്തിനോട് ക്രഷായി സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഓൾറെഡി
എൻ്റെ അടുത്ത് എന്നോട് വഴക്കിട്ടിരുന്നു ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. മാം ഓർക്കുന്നുണ്ടോ? ഞാൻ മാമിൻ്റെ അടുത്ത് സംസാരിക്കാറില്ല, കാരണം ഞാൻ ഷൂട്ടിങ്ങിന് വന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് ഫോൺ വിളിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങനെ വേറെ ടോക്കിനൊന്നും ചെല്ലാറില്ല, ഞാൻ ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാമിൻ്റെ അടുത്ത് വഴക്കിടാൻ തുടങ്ങിയോ, എൻ്റെ അടുത്ത് മിണ്ടില്ലല്ലോ, നിങ്ങൾ ബാക്കി ഇവിടെ നിന്ന് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കുക, എന്നോട് മാത്രം സംസാരിക്കില്ല എന്ന് പറഞ്ഞു. മാം എൻ്റെ അടുത്ത് വഴക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ ആക്ച്വലി വഴക്കൊന്നുമില്ല, എനിക്ക് ഉറപ്പുണ്ട്. ചെന്നൈയിലെ ഫെസ്റ്റിവലിൽ കഴിഞ്ഞ് അവിടെ ഒരു ഹൗസ്ഫുൾ ഷോ ആയിരുന്നു ചെന്നൈയിലെ ഫെസ്റ്റിവൽ. അപ്പോൾ അവിടെ മാം കാണുന്നു, അവിടെ മാമിന് ഭയങ്കര കയ്യടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കഴിയുമ്പോൾ മാം എന്നെ തിരിച്ച് വിളിച്ചു. ഫസ്റ്റ് കോൾ മാമിൻ്റെ ആണ്, എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കോളാണത്. കാരണം എനിക്ക് തോന്നുന്നു ആ സിനിമ കണ്ട് ഇത്രയും ഹാപ്പി ആയിട്ട് എന്നെ ഫസ്റ്റ് വിളിച്ചിട്ടുള്ളത് മാം തന്നെയാണ്. ആൻഡ് ഈ ക്രഷിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി മാമിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്, ഞങ്ങളിത് ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാമിൻ്റെ അടുത്ത് പറയാം, മാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് സീരിയസ്ലി തോന്നിക്കൊണ്ടിരുന്നത് ഇതൊരു ചെറുപ്പക്കാരുടെ സിനിമയായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 20-22 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സിൽ ലീല സാംസൺ എന്ന് പറയുന്ന ഒരാള്, ആ ആളുടെ ഏജിൽ എനിക്ക് ആ ആളെ ഒന്ന് പരിചയപ്പെടും, മീൻസ് ആ കൂടെ ചുമ്മാ ഒന്ന് ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി മാമിൻ്റെ അടുത്ത്. അപ്പം എനിക്ക് ഞങ്ങൾ ഇപ്പം മാം 72-73 ഇയേഴ്സ് മാമിന് ഏജ് ഉണ്ട്. പക്ഷേ ലീല മാമിൻ്റെ ഒരു ക്യാരക്ടറും മാമിൻ്റെ സംസാരം അതിൻ്റെ റാപ്പോ എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ 10-25 വയസ്സുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ജയരാജൻ ചേട്ടൻ്റെ ലീല മാമിനെ വെച്ചിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവരുടെ പ്രണയം ഇങ്ങനെ, അല്ലെങ്കിൽ ഇവരുടെ കോൺവെർസേഷൻസ്, ഇവർ തമ്മിൽ സംസാരിക്കണം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ കൊതിച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പോൾ എനിക്ക് തന്നെ ഒരു കല്യാണം കഴിക്കണം. ആ ലീല മാമും കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം അതിനകത്തൊരു ഭയങ്കര ഒരു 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 വലിയൊരു സംഭവം ഉണ്ട് ആക്ച്വലി. ഇതിനകത്ത് മാം ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, മാം ഇപ്പോൾ 73 വയസ്സായി. ഈവൻ ഈ ഇതിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ പുറത്തിറങ്ങുമ്പോൾ ചില ആളുകൾ പോലും വിചാരിച്ചിട്ടുണ്ടാവും ലീല മാം ഈ ഏജ് കല്യാണം കഴിച്ചോ, ഇത് പോസ്റ്ററാണെന്ന് ചില ആളുകൾക്ക് മനസ്സിലാവാതെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് മാമിൻ്റെ ലൈഫിലാണെങ്കിൽ പോലും ഇങ്ങനെയൊരു വേഷമിട്ട് ഒരു മാലയിട്ട് ചിലപ്പോൾ ഇനി ജീവിതത്തിൽ ഒരിക്കലും ലീല മാമിന് നിൽക്കാൻ പോലും ഇനി അല്ലേ, ഇത് അല്ലേ അങ്ങനെ ആ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണോ മാം ആക്ച്വലി സിനിമ കമ്മിറ്റ് ചെയ്തതെന്ന് വരെ പിൽക്കാലത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ എൻ്റെ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ സംവിധാനം ചെയ്ത സിനിമയാണ്, ആ സിനിമയിൽ കഥ പറഞ്ഞു ഒരു പരിചയവും ഇല്ലാതെ ഈ സിനിമ, അല്ലെങ്കിൽ ഞാൻ കഥ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എൻ്റെ സിനിമയിൽ ഒന്ന് അഭിനയിക്കാൻ വന്ന 3 പേരിവിടെ ഉണ്ട്, ദീപക്, നന്ദംബ്രോ, നോബിച്ചേട്ടൻ. അപ്പം ഞാൻ ഇവർക്ക് എന്താണ് പറയാനുള്ളത് കൂടെ ഞാൻ ഒന്ന് മൈക്ക് കൈമാറാണ്. ഞാൻ ദീപക്, സത്യത്തിൽ ഫോണും കൂട്ടിയാണ് ഞാൻ കഥ കേൾക്കുന്നത്. ഇവൻ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു വലിയ പൈസ ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ ഒരു കഥ എന്താണ് കേൾക്കട്ടെ, പരിപാടി കേട്ടിട്ട് ഓക്കെ ആണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫോണും കൂടെ നമ്മളൊരു 1.5 മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഫുൾ കഥ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇതിൽ ആരാണ് നായകൻ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ജയരാജേട്ടനാണെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ജയരാജേട്ടൻ കുറേ വർഷങ്ങളായിട്ട് സിനിമയിൽ നമ്മൾ ഈ പറയുന്ന പോലെ അത്രയും, ഇപ്പം എനിക്ക് തോന്നുന്നു ഹെലലിലാണ് ജയരാജേട്ടനെ കുറച്ചുകൂടെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്ത സിനിമ. അതിന് മുന്നേ ഒരുപാട് സിനിമകൾ നമ്മൾ പറയുന്ന പോലെ ചായക്കടകളിലൊക്കെ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ നെല്ലിക്കയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ആ സമയത്തുള്ള പരിചയമാണ്. അപ്പം ഹെലന് മുന്നേയും ജയരാജൻ കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, അതിനുശേഷവും കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ നമ്മൾ തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെക്കുറിച്ച് സംസാരിക്കാത്ത ഒരുപാട് റോളുകൾ ചെയ്തിട്ടുണ്ടാവും ജയരാജൻ. പക്ഷേ അത്രയും വർഷം സിനിമയെ തന്നെ സ്നേഹിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ നായകനായിട്ട് അഭിനയിച്ചു ജയരാജൻ. അപ്പോൾ അത്രയും സിനിമയെ സ്നേഹിക്കുന്ന ഒരാൾ എന്തായാലും അത്യാവശ്യം ആൾക്കാരെ കണ്ട് തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ജയരാജൻ്റെ നായകൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം എനിക്ക് നെല്ലിക്കോട്ട് പരിചയമുണ്ട് ജയരാജൻ്റെ, പിന്നെ അടിപൊളി മനുഷ്യനാണ്. അപ്പം പിന്നെ ഞാൻ കഥ കേട്ട സമയത്ത് ഭയങ്കര രസമുള്ള കഥയാണ്. ഇപ്പം ഞാൻ സിനിമയാണ്, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കഥ കേട്ടപ്പോൾ ഭയങ്കര രസമുണ്ട്. സിനിമയും ഭയങ്കര രസമായിട്ടുണ്ട്, കാരണം എന്താ വെച്ചാൽ ഒരുപാട് അവാർഡുകൾ കിട്ടി. ജയരാജനും റാണി മുഖർജിക്കും ബെസ്റ്റ് ആക്ടർ അവാർഡ് രണ്ടുപേരും ഒരുമിച്ചാണ് ഷെയർ ചെയ്തത്. ഏത് ഫെസ്റ്റിവലിൽ? ജാഗ്രൻ ഫിലിം ഫെസ്റ്റിവലിൽ. അപ്പം സിനിമയും ഭയങ്കര എല്ലാവരും ഈ പറയുന്ന പോലെ കുറേ ഫെസ്റ്റിവലിന് പോയി ആക്സെപ്റ്റ് ചെയ്ത സിനിമയാണ്. ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഫെസ്റ്റിവൽ സിനിമയല്ല, കാരണം ആ കഥ കേൾക്കുന്ന സമയം നമുക്ക് ഉറപ്പായിട്ട് ഇമോഷണലി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ആ ഒരു ഏജുള്ള ആൾക്കാരുടെ അടുത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാലും ഭയങ്കര ഇമോഷൻസ് ഉണ്ട് ഈ സിനിമയിൽ. ഉറപ്പായിട്ട് എല്ലാവർക്കും അത് കണക്ട് ചെയ്യാം, എവിടെയെങ്കിലുമൊക്കെ ഫീൽ ചെയ്യും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ എന്തായാലും സിനിമ നാളെ തിയേറ്ററിൽ എത്തുകയാണ്, ഞാനും സിനിമ കാണാൻ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും സന്തോഷമുണ്ട് ജയരാജൻ ഇനിയും ഇതേപോലെ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ, എനിക്കും എല്ലാവർക്കും നല്ല സിനിമകൾ. കാരണം അഭിജിത്തിൻ്റെ കയ്യിൽ ഒരുപാട് കഥകളുണ്ട്, നല്ല രസമുള്ള കഥ. നമ്മൾ കുറച്ച് കഥകളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിജിത്തിൻ്റെ വേറൊരു സിനിമ ഇപ്പം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു,
അപ്പൊ അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. അപ്പൊ അഭിജിത്തിന്റെ അടുത്തുള്ള സിനിമകളിലും എനിക്ക് ഭാഗമാകാൻ വേണ്ടി പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ താങ്ക് യു. ഒരു ചെറിയ സിനിമ, ആ ചെറിയ സിനിമയെ പ്രോത്സാഹിപ്പിക്കാനെത്തിക്കുന്ന വലിയ ഒരു മാധ്യമക്കൂട്ടം, ഒരുപാട് സന്തോഷം. കാര്യം നിങ്ങളിലൂടെയാണ് നാളെ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തുന്നത്. കാര്യം ഒരു കുഞ്ഞു സിനിമയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമ എടുത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവരുടെ സ്വപ്നമാണ് ഈ സിനിമ. കാര്യം ഈ സിനിമയുടെ കഥ അഭിജിത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ക്യാരക്ടറാണ് എനിക്ക് അതിൽ തന്നത്. ഈ സിനിമ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഈ സിനിമയിൽ എനിക്ക് 16 ദിവസമോ 13 ദിവസമോ ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ 20 ദിവസം കഴിഞ്ഞ അന്നത്തെ ബിഗ് ബോസ് സീസൺ 3 പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷനും ഉണ്ടായിരുന്നു, കോവിഡും ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ചെന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ മാർക്ക് ചെയ്തേക്കും. കാര്യം ആ വീട്ടിൽ 3 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, അങ്ങോട്ട് പോകില്ലെന്ന്. തലേ ദിവസം ആ വീട്ടിലായിരിക്കും ഇരുന്നു നമ്മൾ. അപ്പോൾ അങ്ങനെ കുറച്ച്. പിന്നെ അതുപോലെ തന്നെ അഭിജിത്തിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം, അഭിജിത്തിൻ്റെ അമ്മയും അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള നല്ല ഭക്ഷണമൊക്കെ തന്നു. കാര്യം വേറെ ഒന്നുമില്ല, കോവിഡും ഇതൊക്കെയാണ്. നല്ല ഭക്ഷണം കഴിച്ചു. പിന്നെ ടെൻഷനില്ലാത്തൊരു ലൊക്കേഷൻ, പറയുന്നത് പോലെ നമുക്കൊരു ടെൻഷനില്ല. കാര്യം അങ്ങനെയാണ് നമ്മളടുത്ത് പറയുന്നത് അഭിനയിക്കുന്നത്, അതുകൊണ്ട് ടെൻഷനില്ലാതെ അഭിനയിച്ചു. അപ്പോൾ അഭിജിത്ത് വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റി എന്നാണ് വലിയ ഭാഗ്യം. അപ്പം ജയരാജേട്ടൻ, ലീല മാഡം, ഒത്തിരി പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ പോലും എന്തു പറയാൻ, കുറേ കൂട്ടുകാർ, അഭിജിത്തിൻ്റെ കുറേ കൂട്ടുകാരാണ്, പ്രൊഡക്ഷൻ നോക്കിയതും പിന്നെ വണ്ടി ഓടിച്ചതും എല്ലാം കൂട്ടുകാരാണ്. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയൊരു ക്രൂവിൽ ചെയ്തൊരു സിനിമ. അപ്പോൾ ഇക്കാര്യം എന്തു പറയാം, ഞാനും ഒരു മകനാണ്. ഞാനൊരു 15 വയസ്സ് മുതൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയ ആളാണ്. അപ്പോൾ അന്നൊക്കെ മിമിക്രിയൊക്കെ ഇഷ്ടംപോലെ കളിക്കുന്ന സമയം, ഒരു സീസണിൽ 100-300 പരിപാടി കളിക്കുമ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അപ്പനും തനിച്ചാണ്. അപ്പോൾ വീട്ടിൽ വല്ലപ്പോഴൊക്കെ പോകുന്നുള്ളു ഞാൻ, ഒളിച്ചിരിക്കുന്ന എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കാര്യം അപ്പോൾ എൻ്റെ അമ്മയും അപ്പനും ഭയങ്കര സുഹൃത്തുക്കളാണ്, ഭയങ്കര കൂട്ടാണ്. ഇപ്പോഴും അവർ ഒരുമിച്ചാണ് ഓട്ടോയിൽ പോകുന്നത്. രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ December 2 എൻ്റെ അമ്മ മരിച്ചു. പക്ഷെ അതിനുശേഷം നമ്മൾ ഒറ്റപ്പെടില്ല. കാര്യം എൻ്റെ അപ്പൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. കാര്യം എനിക്കിപ്പോഴും വീട്ടിൽ നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒറ്റയ്ക്കുള്ള ഫീലിങ്സ് എനിക്ക് എൻ്റെ അപ്പൻ്റെ മുഖത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് എനിക്ക് ജയരാജേട്ടൻ്റെ ക്യാരക്ടർ, ജയരാജേട്ടൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. എപ്പോഴും എനിക്ക് എൻ്റെ അപ്പനെ കാണുമ്പോൾ, ജയരാജേട്ടൻ്റെ അമ്മമാരും നിങ്ങളെ സിനിമ കാണുമ്പം എന്തെങ്കിലും എൻ്റെ അപ്പൻ്റെ ഫോട്ടോ ആണ് മനസ്സിലാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒറ്റപ്പെടലിൻ്റെ വേദന നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് വീണ്ടും ഒരു കൂട്ടാകുമ്പോൾ അതായത് കൂടുതൽ നമുക്ക് സന്തോഷം തരും. അങ്ങനെ കൊണ്ട് കുറേ ഇമോഷണലായിട്ട് പോകുന്ന കുറേ സംഭവമാണ്. അപ്പം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് കാണുന്ന പ്രേക്ഷകർ മാക്സിമം തിയേറ്ററിൽ പോയി ഈ ഒരു കുഞ്ഞ് സിനിമ കണ്ട് വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായിട്ട് നിങ്ങൾ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെ വേണം. താങ്ക് യു. ഞാൻ ക്യാമറമാനാണ്. ഞങ്ങൾ ഇത് വളരെ ലോ ബഡ്ജറ്റ് ചെയ്ത ഒരു കൊച്ചു സിനിമയാണ്. ഇത് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു ഇത് ഒരു സിംഗിൾ ലെൻസിൽ ഷൂട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം. ഈ ക്യാമറ ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഒരു 32mm ലെൻസ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പരിമിതികൾ നിന്നുകൊണ്ട് വളരെ ചെറിയ ലൊക്കേഷനിൽ ഒതുങ്ങിയ ഒരു ചെറിയ വീട്ടിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും ആ ലെൻസിങ്ങിൻ്റെ ഒരു രീതികളും. ഇപ്പോൾ ക്യാമറ ശ്രദ്ധിക്കുന്നവർക്ക് അത് ഫീല് ചെയ്യുന്ന തന്നെയാണ് ഞങ്ങളുടെ വിചാരം. ഞങ്ങൾ പിന്നെ ഒരു എന്താണ് ഒരു സ്റ്റേജിൽ നിന്ന് സ്റ്റേജിൻ്റെ പുറത്തു നിന്ന് കാഴ്ച എങ്ങനെ കാണണം അതേ ഒരു അനുഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സിംഗിൾ ലെൻസ് യൂസ് ചെയ്തത്. കാര്യങ്ങൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ആ കഥാപാത്രത്തിനോട് അടുത്തേക്ക് ചെല്ലി ബാക്കിയുള്ള ഭാഗങ്ങൾ കുറച്ചുകൂടെ വൈഡായിട്ട് നിന്നും ലാൻഡ്സ്കേപ്പുകളൊക്കെ കൂടുതൽ കവർ ചെയ്യാൻ പാകത്തിന് നല്ല വൈഡ് ലെൻസായിട്ടാണ് യൂസ് ചെയ്തത്. അത് അതൊക്കെ പറയുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ഒരുപാട് അങ്ങനത്തെ മീൻ പ്രണയപരവശനായിട്ട് അങ്ങനെ ഡയലോഗ് പറഞ്ഞ ഒരുപാട് നായകതന്മാരെ നമുക്കറിയാം. ഇപ്പം തട്ട എനിക്കൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ എന്തോ എനിക്കിഷ്ടമാണ് അവിടെ എന്നൊക്കെ പറയുന്ന രണ്ടു പോലത്തെ ഡയലോഗ്. അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു നായകതടൻ്റെ ഒരു റെഫറൻസോ ഒക്കെ ഉപയോഗിച്ചിട്ടാണോ അങ്ങനെ ആ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അത് എന്തായിരുന്നു ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോണ്ടായിരുന്ന മനസ്സിൽ ഇമോഷൻ? ആ ഡയലോഗ് ഞാനാണ് പറഞ്ഞത്, പക്ഷെ അത് സ്ക്രിപ്റ്റിൽ എഴുതിയത് അവരാണ്. അവരത് എഴുതുമ്പോൾ ഞാനത് പറയുന്നു. പിന്നെ അങ്ങനെ ആ ചോദ്യം തന്നെ അങ്ങനത്തെ ഒരു ഇമോഷൻ ഉണ്ടായിരുന്നു. അത് അതെ അതെ അങ്ങനെ അങ്ങനെ
പറയുന്നത്. സജാദേട്ടും കമലൻ എന്നുള്ളൊരു ക്യാരക്ടർ, സജാദേട്ടും ഈ പറഞ്ഞ മാതിരി ജയരാജൻ്റെയൊക്കെ തന്നെ ഏജുള്ള ഒരാളാണ്, ആളുകൾ വന്നിട്ടുള്ള. പുള്ളിയും ഭയങ്കര പാഷനേറ്റഡ് ആണ് സിനിമയുടെ, ഇങ്ങനെ ഭയങ്കര പാഷനേറ്റഡ് ഉള്ള ആളാണ്. അപ്പം പുള്ളീനെ വർഷങ്ങളായിട്ട് അറിയാവുന്നുണ്ട്. അപ്പം ഞാൻ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള കുറേ ആളുകൾ ഈ സിനിമയിലുണ്ട്, ഏകദേശം 10-40 വയസ്സായിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട്. സജാദേട്ടൻ്റെ ക്യാരക്ടർ ജയരാജനോട് ചോദിക്കുന്ന ഒരു ഒരു ഡയലോഗാണ് അത്. ആക്ച്വലി എന്താ ഉദ്ദേശം എന്താ ഞാൻ പറഞ്ഞത്, എനിക്ക് എന്നെ കൂടെ പറയാൻ പറ്റും ഞാൻ പറയാം. ചേട്ടാ 40 വർഷത്തെ ഈ ഇൻഡസ്ട്രിയിലുണ്ട്, ഒരുപാട് കഥാപാത്രങ്ങൾ മലയാള സിനിമ ചെയ്തു, പക്ഷെ നോട്ടബിൾ ആയിട്ട് 1-2 കഥാപാത്രങ്ങളുണ്ട്. ഇപ്പൊ നായക വേഷത്തിൽ ആദ്യമായിട്ട് വരുന്നൊരു ചിത്രം വൈകിപ്പോയി തോന്നുന്നു? വൈകിപ്പോയിട്ടില്ലേ, ഇതിനാണ് സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ തന്നെയാണ് സമയം, ഇതിനാണ് സമയം. അങ്ങനെ അങ്ങനെ ചെറുത് ചെറുത് ചെറുതായി ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോ നായകദോഷം ചെയ്യാൻ പറ്റിയതെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മള് പണ്ടുള്ളവർ പറയാറുണ്ട്, ഒരു കല്ല് അടിച്ചു പൊട്ടിക്കുമ്പോ 10 പ്രാവശ്യം അടിച്ചിട്ടുണ്ടെങ്കിലും ഈ 10 അടിയും അത് പൊട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്, അവസാനത്തെ അടിയിൽ അല്ല അത് പൊട്ടുന്നത് എന്ന് പറയുന്ന മാതിരി ഇത്രയും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തത് കൊണ്ടാണ് പിന്നെ എനിക്ക് ആ വേഷം തരാൻ വരെ ഇതായതും അത് ചെയ്ത് പ്രതിഫലിക്കാൻ പറ്റിയതെന്നാണ് എനിക്കത് പറഞ്ഞത്. ബ്രോ, അതായത് ഇപ്പോൾ ഒരു ഡയറക്ടർ എന്ന നിലയിൽ, ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ നല്ലൊരു സിനിമയാണ്, പക്ഷേ ഇത്രയും ഫെസ്റ്റിവൽസിലൂടെയും നല്ല അവാർഡ്സുകൾ കിട്ടി, പക്ഷേ ഇപ്പോഴും പറയും കുറച്ചൊക്കെ പറയുന്നത് തിയേറ്ററുകളിൽ എണ്ണം കുറവാണെന്നുള്ളത്. ശരിക്കും അത് ആസ് എ പ്രൊഡ്യൂസർ ഉണ്ടാകുന്നത് മുടക്കിയ പൈസ കിട്ടിച്ച് കിട്ടുക എന്നുള്ളത് ഒരു കടമ്പയായിട്ടുണ്ടോ, എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? സത്യം ഇപ്പം അതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ജയരാജനാണെങ്കിലും മാം ആണെങ്കിലും ഇവിടെ ആളുകൾക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ആളുകളല്ല, അറിയാം. പക്ഷെ നമ്മളൊരു ഒരു സിനിമ, എന്നെ സംബന്ധിച്ചോളം ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു സിനിമ ഡിമാൻഡ് ചെയ്തു, ഓക്കെ നമുക്കിത് ഒരുപാട് ഓൾ കേരള കുറേ ഫ്ലെക്സുകൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ ഓൺലൈൻ മീഡിയകൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാം. പക്ഷെ അങ്ങനെ ഒരു ചിത്രം എവിടെയെങ്കിലും കാണിച്ചുകൊണ്ടോ കുറേ റൈറ്റപ്സ് ഉണ്ടായത് കൊണ്ട് മാത്രം ഈ സിനിമ കാണാൻ ഒരിക്കലും തിയേറ്ററിൽ ഒരാൾ വരില്ല. കാരണം ഇത് കൃത്യമായി പറഞ്ഞാൽ, ഇതിന് കൃത്യമായ അഭിപ്രായം ഈ സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പ്രണയം തുടരുന്നു എന്ന സിനിമ മുന്നോട്ട് അതിനൊരു യാത്രയുള്ളൂ. നമ്മൾ എത്ര കണ്ട് പൈസ നമ്മൾ പമ്പ് ചെയ്താലും, അല്ലെങ്കിൽ എത്ര കണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും, ഈ ഇങ്ങനൊരു സിനിമയുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുക, ആ അറിയിക്കൽ കൊണ്ട് ഒരിക്കലും അത് തിയേറ്ററിൽ വന്ന് സിനിമ കാണില്ല. ഈ സിനിമ ഒ ടി ടി വരുമ്പോൾ കാണാം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് 100% 80% ആൾക്കാർ. അപ്പോൾ നമ്മൾ എത്ര നല്ല സിനിമ ഉണ്ടാക്കിയാലും, നമ്മൾ എത്ര കണ്ട് പൈസ പമ്പ് ചെയ്താലും, ജനത്തിന് തോന്നണം ഓക്കെ ഈ സിനിമ ഒന്ന് കാണണം. ആ തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആകെ കൊടുക്കാവുന്നത് മൗത്ത് പബ്ലിസിറ്റി. സിനിമയുടെ ഏറ്റവും വലിയൊരു പബ്ലിസിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ്. അപ്പം ഏറ്റവും കുറഞ്ഞ സ്റ്റേഷൻസിൽ നിന്ന് തുടങ്ങുന്നതിൻ്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല, ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ തന്നെയാണ്. അതായത് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ക്രയോൺസ് പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷനാണ്. കേരളത്തിൽ ഉള്ള ഏറ്റവും നല്ല സ്റ്റേഷൻസ് ഞങ്ങളെല്ലാവരും നേരിട്ട് വിളിച്ച്, ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ല ടൈമിങ്ങൾ ഞങ്ങൾ ചോദിച്ച് വാങ്ങിച്ച്, ഞങ്ങൾ തന്നെ അവിടേക്ക് കല്യാണം വിളിക്കുന്ന പോലെ എല്ലാവരെയും വിളിച്ച് വിളിച്ച് വിളിച്ചാണ് ഇപ്പം സിനിമ കാണണം കാണണം എന്ന് പറഞ്ഞ് എത്തിക്കുന്നത്. കാരണം ഇവരൊരാൾ തിയേറ്ററിലൊന്ന് വന്ന് കിട്ടിയാൽ അവൻ ആ വരുത്തുന്ന ആളെ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടാണെങ്കിൽ പോലും ഈ വ്യക്തി പ്രണയം തുടരുന്നു കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഉറപ്പായിട്ട് എന്നെ വിളിക്കും, നന്നായിട്ടുണ്ട് പണം എന്ന് പറയുമ്പോണ്ടൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ആ കോൺഫിഡൻസിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, കാര്യം ഒരു വർഷമായിട്ട് ഞാൻ ഈ സിനിമയായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, ഒരുപാട് ആളുകൾ ഈ സിനിമ കാണുന്നതും അവരതിന് അഭിപ്രായം പറഞ്ഞതൊക്കെ ഞാൻ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം എനിക്ക് സിനിമ നല്ലതാണെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യപ്പം ചോദിച്ച പോലത്തെ വേറെ, ഞാൻ കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് ഭയങ്കര ടെൻഷനില്ല. എന്താ കാര്യമെന്ന് വെച്ചാൽ, നന്നായി സിനിമ വന്നു, പക്ഷെ ഇനി ഇത് ആളുകൾ കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, നിങ്ങൾ പോസ്റ്റർ ഇട്ടില്ല, അവിടെ വെറ്റർ ഇത് ചെയ്തില്ല, ഒരു നല്ല സിനിമേനെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു എന്നുള്ള ഒരു ഒരു വർത്തമാനം ഇനി ഉണ്ടാവുമോ എന്നുള്ള പേടിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ ടെൻഷൻ. അല്ലാണ്ട് സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള ടെൻഷനൊന്നുമില്ല. കഴിഞ്ഞ 3 ദിവസം ഇത് തന്നെ എൻ്റെ ടെൻഷൻ, ദൈവമേ ഞാൻ ആവശ്യമില്ലാത്തൊരു പണി എടുത്ത് തലേ വെച്ചോ എന്നുള്ള ടെൻഷനിലൂടെ തന്നെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇങ്ങനെയൊരു സിനിമ ആളുകൾ കണ്ട് തന്നെ അറിയേണ്ടത്, അതാണ് പ്രണയം തുടരുന്നു എന്ന് പറഞ്ഞ സിനിമയുടെ വിധി എന്ന് പറയുന്നത്. വിജയമാണെങ്കിൽ അത് ആളുകൾ വന്ന് കാണും, കണ്ടാൽ ഉറപ്പാണ്. എന്നെ തെറി പറഞ്ഞിട്ട് അകത്ത് കയറിയാലും പുറത്തോട്ട് ഇറങ്ങി വന്നതിനെ കെട്ടിപ്പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.